പാലക്കാട് ആലത്തൂരിൽ നിന്നും ജയിച്ചു പോയ രമ്യ ഹരിദാസിനെ പുരുഷ മാർഷൽമാർ പാർലമെന്റിൽ കൈകാര്യം ചെയ്തതായി പരാതി. പുരുഷ മാർഷൽമാർ രമ്യ ഹരിദാസിനെ ഉന്തുകയും തള്ളുകയും ചെയ്തെന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസ് എം പിമാർ ഇന്ന് പാർലമെന്റിൽ ഉന്നയിച്ചത്. ടി എൻ പ്രതാപനും ഹൈബി ഈഡനുമടക്കം പ്ലക്കാർഡുകളുമായി സഭയുടെ നടുത്തളത്തിലിറങ്ങി. ഇതേ തുടർന്ന് സ്പീക്കർ ഓം ബിർള ഇവരെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇതിലിടപെട്ട് സംസാരിക്കുന്നതിനിടയിലാണ് രമ്യ ഹരിദാസിനെ പുരുഷ മാർഷൽമാർ കയ്യേറ്റം ചെയ്തതായി പരാതി ഉയർന്നത്. മഹാരാഷ്ട്ര വിഷയത്തിൽ ലോക്സഭയിലുണ്ടായ പ്രതിഷേധത്തിൽ പുരുഷ മാർഷൽമാർ രമ്യാ ഹരിദാസ് അടക്കമുള്ള വനിതാ എംപിമാരെ കയ്യേറ്റം ചെയ്തതായി ആരോപണം. കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധത്തിനിടെ മാർഷൽമാരുമായി കോൺഗ്രസ് എംപിമാർ ഉന്തുന്തള്ളുമുണ്ടായി. ഇതിനിടെ പ്ലക്കാർഡുകളുമായി സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച ടി എൻ പ്രതാപനെയും ഹൈബീഡിനെയും സ്പീക്കർ ഓം ബിർള സഭയിൽ നിന്ന് പുറത്താക്കി. മാർഷൽമാരുമായുള്ള സംഘർഷത്തിനിടെ ബെന്നി ബെഹനാന് പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധിച്ച എംപിമാരെ പുറത്താക്കുന്നതിനിടെ സംസാരിക്കുമ്പോഴാണ് രമ്യ ഹരിദാസിന് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. തങ്ങളുടെ വനിതാ അംഗങ്ങളെ കയ്യേറ്റം ചെയ്തു. ഇത്തരത്തിലൊരു നടപടി ഇത് ആദ്യമായാണ്. സ്പീക്കർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടെന്നും ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്നത് കാത്തിരിക്കുകയാണെന്നും രഞ്ജൻ ചൗധരി പറഞ്ഞു. രമ്യ ഹരിദാസും സ്പീക്കർക്ക് പരാതി നൽകി. സംഭവത്തിൽ സ്പീക്കറുമായി സോണിയാഗാന്ധി ചർച്ച നടത്തിയിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് സോണിയാഗാന്ധി ആവശ്യപ്പെട്ടിട്ടുള്ളത്. മഹാരാഷ്ട്ര വിഷയത്തിൽ പ്രതിപക്ഷ ബഹളത്തിൽ രാജ്യസഭയും ലോക്സഭയും സ്തംഭിച്ചിരിക്കുകയാണ്. ഇരുസഭകളും ഉച്ചക്ക് 2 മണിവരെ നിർത്തിവച്ചിരിക്കുകയുമാണ്. സമാധാനപരമായാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയതെന്ന് രമ്യ ഹരിദാസ് പറഞ്ഞു. പ്ലക്കാർഡുകളും ബാനറുകളും അനുവദിക്കാനാകില്ലെന്ന് പറഞ്ഞ സ്പീക്കർ അത് പിടിച്ചുവാങ്ങാൻ സെക്യൂരിറ്റി ജീവനക്കാരെ നിയോഗിക്കുകയാണ് ചെയ്തത്. വനിതാ എംപിമാരാണെന്ന പരിഗണന പോലും തങ്ങൾക്ക് കിട്ടിയില്ലെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. സംഘർഷത്തിൽ ടി എൻ പ്രതാപനും ഹൈബീഡനും പരിക്കേറ്റിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി ജ്യോതിമണിക്കും പരിക്കേറ്റിട്ടുണ്ട്. വലിയ പ്രതിഷേധത്തിലേക്ക് സഭാ നടപടികൾ നീങ്ങുകയും പ്രതിഷേധക്കാരെ പിടിച്ചു പുറത്താക്കാൻ സ്പീക്കർ നിർദ്ദേശം നൽകുകയും ചെയ്തതോടെ പ്രതിഷേധിച്ച എംപിമാരെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോകുന്ന വിധം അസാധാരണ നടപടികളും ലോക്സഭയിലുണ്ടായി. ജനാധിപത്യത്തെ ബി ജെ പി കശാപ്പു ചെയ്യുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പാർലമെന്റിന് അകത്തും പുറത്തും പ്രക്ഷോഭം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ്. ഹൈബീഡിനും ടി എൻ പ്രതാപനും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, മലയാളം എക്സ്പ്രസ്.